അസ്സലാമു അലൈക്കും. നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു 5 മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു വ്യത്യസ്ത രുചിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആർക്കെങ്കിലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റാണ്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റിന് എടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാളയുടെ പകുതി അരിഞ്ഞു വെച്ചതാണ്. അതുപോലെ അതിലോട്ട് 2 പച്ചമുളക് അരിഞ്ഞു വെച്ചതും കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുക കുറക്കും ഒക്കെ ചെയ്യാം. ഇനി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലോ കറിവേപ്പിലയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്ത് തീ ഓഫ് ചെയ്യുക. അപ്പം ഇതാണ് നമ്മൾ ദോശയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കൂട്ട്. ഇനി നമ്മളുടെ ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. തന്നെ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് മിക്സ് ആക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 മുട്ട ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു നുള്ള് ചെറിയ ജീരകവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്ത് എല്ലാ ഭാഗത്തും നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചട്ടി നല്ല ചൂടായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ദോശ ചുട്ടെടുത്തതിന് ശേഷം ആണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ആദ്യത്തേത് കുറച്ച് കട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, കുറച്ച് കട്ടി കൂടി. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ ജസ്റ്റ് ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞ് കഴിക്കണതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റും. അപ്പോൾ നിങ്ങൾക്കിത് നല്ല മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സൈഡിലും കൂടെ നെയ്യ് തടവിയതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. 1 കപ്പ് അളവിൽ എനിക്ക് 6 ദോശ കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ